മുട്ടിൽ അട്ടിമറിയോ? മുട്ടിൽ മരമുറി കേസിലെ റവന്യൂ റിക്കവറി നടപടികളും മനഃപൂർവ്വം വൈകിപ്പിക്കുന്നു. മേപ്പാടി ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ നടപടികൾ നിർത്തിവെച്ചു എന്നാണ് വിവരാവകാശ പ്രകാരം ഡെപ്യൂട്ടി കളക്ടർ നൽകിയ വിവരാവകാശ മറുപടിയിൽ പറയുന്നത്. എന്നാൽ കുറ്റകൃത്യത്തിന് പിഴയായി ചുമത്തുന്ന തുകയ്ക്ക് ഇത്തരം ഇളവുകൾ ബാധകമല്ലെന്ന് കോടതി ഉത്തരവുകളുടെ നഗ്നമായ ലംഘനമാണ് ഇവിടെയും നടക്കുന്നത്. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, JanamTV ആണ് മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ടുള്ള നിരവധി അട്ടിമറികൾ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അന്നത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ജോസഫ് മാത്യു തന്നെ JanamTVക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയതാണ്. അട്ടിമറിയുടെ വിവിധ മുഖങ്ങളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മുട്ടിൽ മരമുറി കേസുകളിലെ റവന്യൂ റിക്കവറി നടപടികളും മനഃപൂർവ്വം വൈകിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഏതു രീതിയിലാണ് ഇതിന്മേൽ ഒരു അട്ടിമറി ശ്രമം നടക്കുന്നത്? രോഹിണി, ഈ റവന്യൂ റിക്കവറി നടപടികൾ പ്രഖ്യാപിച്ചത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ റവന്യൂ കേസുകളിൽ, അതായത് റവന്യൂ ഭൂമിയിലെ മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട പിഴയുമായി ബന്ധപ്പെട്ടാണ്. ആ കേസുകളിൽ ഏതാണ്ട് 68 കേസുകളാണുള്ളത്. ഈ 68 കേസുകളിൽ 37 കേസുകളിലാണ് പിഴ വിധിച്ചിട്ടുള്ളത്. ഇതിൽ 8,29,00,000 പിഴ വിധിച്ചിട്ടുണ്ട്. ഈ പിഴ പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ പിഴ റവന്യൂ റിക്കവറി നടപടി പ്രകാരം അത് സ്വത്ത് കണ്ടുകെട്ടിയോ അല്ലെങ്കിൽ വീട് കണ്ടുകെട്ടിയോ ബാങ്ക് അക്കൗണ്ടിൽ നിന്നുള്ള പണം കണ്ടുകെട്ടിയോ ഒക്കെ തന്നെ ഈ റവന്യൂ റിക്കവറി നടത്തിക്കൊണ്ട് ഈ പിഴ ഈടാക്കണമെന്നാണ് അതിൻ്റെ നിയമം. പക്ഷേ ഈ റവന്യൂ റിക്കവറി നടത്തുന്നത് പല കാരണങ്ങളാൽ വൈകിപ്പിക്കുകയാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്. സർക്കാർ അത് ചെയ്യുന്നത് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വിവരാവകാശ നിയമപ്രകാരം ആ മറുപടി തന്നെ കൃത്യമായി നൽകിയിരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈത്തിരി താലൂക്കിലും അതുപോലെ തന്നെ മേപ്പാടി വില്ലേജുകളിലാണ് ഈ അടുത്ത കാലങ്ങളിലുണ്ടായ മേപ്പാടി ഉരുൾപൊട്ടലുണ്ടായത്. ചൂരൽമല ഉരുൾപൊട്ടലെല്ലാം തന്നെ ഉണ്ടായത്. ഈ ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിൽ ഈ ബാധ്യതകളും, അതായത് ഈ ലോണുകൾക്കെല്ലാം മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരുന്നു. അതായത് വായ്പാ തിരിച്ചടവുകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ജീവനോപാധി നഷ്ടപ്പെട്ടവരുടെ കയ്യിൽ നിന്നും അത് വാങ്ങാൻ സാധ്യമല്ല എന്നതുകൊണ്ട് തന്നെ ഈ മൊറട്ടോറിയത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ പിഴ ഈടാക്കാത്തത് എന്നൊരു വിശദീകരണമാണ് ഒരു വിവരാവകാശ നിയമപ്രകാരം ഡെപ്യൂട്ടി തഹസിൽദാർ, അതായത് ലാൻഡ് അക്വിസിഷൻ്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി ലാൻഡ് റവന്യൂ ചുമതലയുള്ള ഡെപ്യൂട്ടി തഹസിൽദാർ നൽകിയിരിക്കുന്ന RTIയിൽ പറയുന്നത്, അല്ലെങ്കിൽ വിവരാവകാശ മറുപടിയിൽ പറയുന്നത്. ഇതിൽ പറയുന്നതിന് പ്രകാരം മേപ്പാടിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായാൽ പിഴ ഈടാക്കുന്നത്, അതായത് ഒരു കുറ്റകൃത്യം നടത്തി അതിൻ്റെ ശിക്ഷയായി ചുമത്തുന്ന പിഴ ഈടാക്കുന്നത് സംബന്ധിച്ച് ഇത്തരം മൊറട്ടോറിയങ്ങൾ ബാധകമല്ലെന്ന് സുപ്രീം കോടതി പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയ സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻ നേരെ ലംഘിച്ചുകൊണ്ട് ഒരു കോടതി അലക്ഷ്യം തന്നെ ഇവിടെയും ആവർത്തിക്കുകയാണ്. ഇത്തരത്തിൽ കോടതി അലക്ഷ്യം ആവർത്തിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പിഴ ഈടാക്കുന്നത് മാറ്റിവെച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ പല കേസുകളിൽ, ഈ 68 കേസുകളിൽ 37 ഇപ്പോൾ ഇത് റവന്യൂ റിക്കവറി നടത്തേണ്ടതുണ്ട്. അതായത് ഈ മരത്തിൻ്റെ അളവെടുത്ത് എത്രയാണ് നഷ്ടമെന്ന് കൃത്യമായി കണക്കാക്കി ആ നഷ്ടത്തെ കൃത്യമായി കണക്ക് കൂട്ടിയതിന് ശേഷമാണ് ഈ നടപടിയിലേക്ക് നീങ്ങേണ്ടത്. മറ്റൊരു വിഷയം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കപ്പെടേണ്ടത് 31 കേസുകളിൽ ഇതുവരെ തഹസിൽദാർ പിഴ വിധിച്ചിട്ടില്ല എന്നതുമാണ്. എത്രയാണ് പിഴ ഈടാക്കേണ്ടതെന്ന് സംബന്ധിച്ച് ഇതുവരെ പിഴ ഈടാക്കുന്നത് സംബന്ധിച്ചൊരു ഉത്തരവ് തഹസിൽദാരുടെ ഭാഗത്തു നിന്നൊരു വിധി, ഒരു അന്തിമമായ ഹിയറിങ്ങിന് ശേഷമുള്ളൊരു വിധി ഇതുവരെ തഹസിൽദാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നതുമാണ്. അതിന് കാരണം പറയുന്നത് ഈ മരം മുറിച്ചത് നിയമാനുസൃതമാണ് എന്ന കേസ് നിലനിൽക്കുന്ന ഈ അഗസ്റ്റിൻ സഹോദരന്മാരുടെ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആ കേസുകളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പിഴ ഈടാക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് കോടതി വിധിക്ക് ശേഷമാണ് എന്നൊരു കാരണമാണ് അക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പക്ഷേ നടപടികൾ ഒരേ സമയം മുന്നോട്ട് കൊണ്ടുപോവുകയും സ്വാഭാവികമായും അത് അന്തിമ തീരുമാനമെടുക്കുന്ന സാഹചര്യത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഒരുക്കുകയും ചെയ്യുക എന്ന നീക്കത്തെ കൃത്യമായി എതിർക്കുന്ന ഒരു നടപടിയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യം, അതായത് മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട എല്ലാ കുറ്റപത്രം ദുർബലമാക്കുന്നതിനുള്ള ഗൂഢാലോചനകൾ സംബന്ധിച്ച എല്ലാ വിഷയങ്ങളും JanamTVയോട് പബ്ലിക് പ്രോസിക്യൂട്ടർ കൂടിയായ ജോസഫ് മാത്യു തുറന്നു പറഞ്ഞൊരു സാഹചര്യത്തിൽ അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഈ ഉത്തരവ് ഇറക്കിയത് 24/10 ഇറക്കിയ ഉത്തരവ് ഒരു കോടതി അലക്ഷ്യത്തിൻ്റെ സ്വഭാവമുള്ളതാണ്.